ഹലോ എവ്രിവൺ, അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആൻഡ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇൻടേക്സിനെ കുറിച്ചാണ്. നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് ഒരു തവണയാണ് അഡ്മിഷനൊക്കെ ഉണ്ടാവാറുള്ളത് സാധാരണയായിട്ട്. പിന്നെ നമ്മൾ ഈ എബ്രോഡ് സ്റ്റഡീസിൻ്റെ എൻക്വയറിക്ക് നമ്മൾ വിളിക്കുന്ന സമയത്ത് കൂടുതൽ കേൾക്കുന്ന ഒരു വേർഡാണ് ഇൻടേക്ക് എന്ന് പറയുന്നത്. ഇൻടേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണ് നമുക്ക് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നതാണ് ആ ഒരു വേർഡ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ എബ്രോഡിലേക്ക് സ്റ്റഡീസിന് പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് 3 ഇൻടേക്സ് ഉണ്ട്. ഇപ്പോൾ ജാനുവരി ഇൻടേക്സ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ ഒരു സെഷൻ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജാനുവരി ഇൻടേക്ക് കഴിഞ്ഞു, ഇനി നിങ്ങൾ സെപ്റ്റംബർ ഇൻടേക്കിന് വേണ്ടിയിട്ടായിരിക്കും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ ഒരു ഇൻടേക്ക് കൂടിയുണ്ട്, മെയ് ഇൻടേക്ക്. അപ്പോൾ മെയ് ഇൻടേക്കിന് വേണ്ടിയിട്ട് യു കെയിലുള്ള ഇമ്പോർട്ടൻറ്റ് യൂണിവേഴ്സിറ്റീസൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. യു കെനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം, യു കെയിൽ ഒരുപാട് മലയാളികളുണ്ട്, ഒരുപാട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് യു കെ. പിന്നെ യു കെയുടെ ഒരു പോസിറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേ ബാക്ക് കിട്ടും, അതായത് 1 ഇയർ കോഴ്സിന് 2 ഇയർ സ്റ്റേ ബാക്ക് ഉണ്ട്. പിന്നത്തെ ഒരു പോസിറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്ത് ആൻഡ് വിത്തൗട്ട് ILTS നമുക്ക് യൂണിവേഴ്സിറ്റീസ് നമുക്ക് സെലക്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ വിത്തൗട്ട് ILTSൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്ലസ് ടുവിൻ്റെ ഇംഗ്ലീഷ് മാർക്സ് ആണ് മെയിൻലി ഇവിടെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു സ്റ്റേറ്റ് സിലബസ് ആണെങ്കിൽ 70% എബോവ് മാർക്സും, ഇനി നിങ്ങൾ ബോർഡ് സിലബസ് ആണെങ്കിൽ 65% എബോവ് മാർക്സും ആണ് ഇവിടെ പ്രധാനമായിട്ടും ഈ ഒരു ILTS ഫേവർ കിട്ടാൻ വേണ്ടിയിട്ട് വേണ്ടുന്നത്. പിന്നത്തെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മെഡിക്കൽ റിലേറ്റഡ് കോഴ്സായ നഴ്സിംഗ്, ഹെൽത്ത് കെയർ, ഇതിനൊക്കെ ഒരു 6.5, നോട്ട് ലെസ് ദാൻ 6.5 സ്കോഴ്സ് നമുക്ക് ILTS മസ്റ്റായിട്ടും വേണം. അപ്പം ഇത്രയൊക്കെ പോസിറ്റീവ് കാര്യങ്ങൾ നമുക്ക് ഈ യു കെയിൽ കിട്ടുമ്പം ഇവിടുത്തെ ഏതൊക്കെ യൂണിവേഴ്സിറ്റീസാണ് ഓപ്പൺ ആയിരിക്കുന്നത് എന്നൊന്ന് അറിയണ്ടേ? കോവെൻട്രി യൂണിവേഴ്സിറ്റി, യൂണിവേഴ്സിറ്റി ഓഫ് സണ്ടർലാൻഡ്, ബെഡ്ഫോർഷെയർ യൂണിവേഴ്സിറ്റി, BBB യൂണിവേഴ്സിറ്റി, അങ്ങനെ കുറച്ച് പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റീസാണ് നമുക്കിവിടെ ഓപ്പൺ ആയിട്ടുള്ളത്. പിന്നെ കോഴ്സസിൻ്റെ കാര്യത്തിൽ ഒരുപാട് ഓപ്ഷൻസ് ഈ ഒരു മെയിൻ ഇൻടേക്കിൽ നമുക്ക് തരാനില്ല. എന്നാലും ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സസും മാനേജ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സസും പിന്നെ ഡാറ്റ അനലിറ്റിക്സും ഒക്കെ ഈ ഒരു ഓപ്ഷൻസൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ, ഞാൻ മെയിൻ ഇൻടേക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വളരെ എന്താ പറയുക, ക്യൂരിയസ് ആയിട്ട് ഇപ്പോൾ വെയിറ്റ് ചെയ്യുകയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ മെയിൻ ഇൻടേക്കിന് വേണ്ടി പോകാനായിട്ട് സർട്ടിഫിക്കറ്റ്സ് റെഡിയാണെന്ന് വിശ്വസിക്കുന്നു, പിന്നെ ഫണ്ട് ആൻഡ് ILTS. അപ്പോൾ ഇത്രയും റെഡിയാണെങ്കിൽ വേഗം നിങ്ങൾ നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് മെയ് ഇൻടേക്കിലേക്ക് വേഗം പോകാൻ വേണ്ടി റെഡി ആയിക്കോളൂ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നമ്മുടെ എഡ്യുവേൾഡ് ഇൻ്റർനാഷണലിലേക്ക് വേഗം കോൾ ചെയ്യണം, വേഗം മെയ് ഇൻടേക്കിലേക്ക് പോയി ജോയിൻ ചെയ്യുക, വേഗം നിങ്ങളുടെ ഡ്രീം കം ട്രൂ ആക്കുക.